പോസ്റ്റ്മോർട്ടം നടത്താൻ വെള്ളമില്ല. ബന്ധുക്കളും ആംബുലൻസ് ഡ്രൈവർമാരും ചേർന്ന് വെള്ളം കോരിയെത്തിച്ച് പോസ്റ്റ്മോർട്ടം നടത്തി. കായംകുളം താലൂക്ക് ആശുപത്രിയിലാണ് ഈ ദുരവസ്ഥ. ഇന്നലെ രാവിലെയാണ് സംഭവം. രാവിലെ 11 മണിയോടെ ആരംഭിക്കേണ്ട പോസ്റ്റ്മോർട്ടം നടപടികൾ ഉച്ചയായിട്ടും തുടങ്ങാത്തതോടെ ബന്ധുക്കൾ അന്വേഷിച്ചപ്പോഴാണ് കാര്യമറിഞ്ഞത്. ആശുപത്രിയിൽ വെള്ളം പമ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മോട്ടോർ കേടായതിനെ തുടർന്ന് വെള്ളമില്ലാത്തതുകൊണ്ടാണ് പോസ്റ്റ്മോർട്ടം തുടങ്ങാതിരുന്നത്. ഇതോടെ മൃതദേഹം എത്തിച്ച ആംബുലൻസ് ഡ്രൈവർമാരും ബന്ധുക്കളും ചേർന്ന് വെള്ളം കോരിയെത്തിച്ചു. തുടർന്നാണ് 5 മൃതദേഹവും പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ആരംഭിച്ചത്. ഒടുവിൽ മോർച്ചറിക്ക് സമീപം മറ്റൊരു ടാങ്ക് വെച്ച് ആശുപത്രിയിലെ നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിന് സമീപത്തു നിന്നും ഹോസിട്ട് ടാങ്കിലേക്ക് വെള്ളം സമാഹരിച്ചു. ഇതിൽ നിന്നും ബക്കറ്റിൽ വെള്ളം ശേഖരിച്ച് മോർച്ചറിക്കുള്ളിലേക്ക് ജീവനക്കാർ എത്തിച്ച ശേഷമാണ് 5 മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം പൂർത്തീകരിച്ചത്. മോട്ടോർ തകരാറായതുകൊണ്ടാണ് മൃതദേഹങ്ങൾ വൃത്തിയാക്കുന്നതിനും മറ്റും വെള്ളം ഇല്ലാത്തതെന്നാണ് അധികൃതർ പറഞ്ഞതെങ്കിലും ഇതിനെ ബദൽ മാർഗം സ്വീകരിക്കാത്തത് തങ്ങളെ വലച്ചുവെന്നും അതുകൊണ്ടാണ് വെള്ളം കോരി നൽകാൻ നിർബന്ധിതരായതെന്നും മൃതദേഹങ്ങളുമായി എത്തിയവർ പറഞ്ഞു. ഞങ്ങൾ രാവിലെ 10 മണിയായപ്പോൾ ഇവിടെ വന്നത്. 2 ആംബുലൻസിൽ ഞങ്ങൾ വന്നു. അടുത്ത് തന്നെയുള്ള ഒരു ബോഡിയും കൂടെ ഞങ്ങൾ കൊണ്ടുവന്നു. ഞങ്ങൾ വന്നപ്പോൾ മുതൽ ഇവിടെ ആളുമില്ല, അനക്കവുമില്ല. ഇതുപോലെ ടാങ്കൊക്കെ കൊണ്ടുവന്ന് വയ്ക്കുന്നു. അവിടുന്ന് ഒരു 2 കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ഓസ് വലിച്ചുകൊണ്ട് വരുന്നു. വന്ന് ഇതിനകത്ത് വെള്ളം പിടിക്കുന്നു. ഞങ്ങൾ പിന്നെ ബക്കറ്റിൽ നിന്ന് ഞങ്ങൾ വെള്ളം കോരി കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു. ബോഡി കഴുകാൻ മറ്റാവശ്യങ്ങൾക്കെല്ലാം ഞങ്ങൾ വെള്ളം കോരിക്കൊണ്ട് കൊടുക്കുന്നത്. ആംബുലൻസ് ഡ്രൈവർമാർ വരെയാണ് വെള്ളം കോരിക്കൊണ്ട് കൊടുക്കുന്നത്. ആ ഒരു അവസ്ഥയാണ് നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിക്ക് മൊത്തത്തിൽ. അത് വെള്ളമില്ലാത്തതിൻ്റെ കാരണം ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ നൂർനാട്ടിൽ നിന്ന് വരുന്നത്, അതായത് പന്തളത്തിന് തെക്ക് നൂർനാട്, പടനിലം നൂർനാട് എന്ന് വരുന്നത്. ഇത്രയും കിലോമീറ്റർ ഓടി വന്നിട്ടാണ് നമ്മൾ ഇതിനു വേണ്ടി ബുദ്ധിമുട്ടി ഈ വെള്ളമെല്ലാം കോരി കൊടുക്കുകയും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും. ന്യൂസ് 18 കായംകുളം.